ഹലോ, ഇന്ന് നമ്മുടെ വർഷത്തിൽ ഒരു സ്വരാജ് കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ കൂളൻ്റ് കുറഞ്ഞു പോയിട്ട് ഓവർ ഹീറ്റ് ആണ് എഞ്ചിൻ. അതായത് റേഡിയേറ്ററിൽ നിന്ന് ബബിൾസ് വന്ന് പൊട്ടിയിട്ട് കൂളൻ്റ് കുറഞ്ഞു പോയാണ്, അത് ഓവർ ഹീറ്റ് ആണ്. നമുക്കത് ഇന്ന് എന്ത് കംപ്ലൈൻ്റ് ആണെന്ന് നോക്കാം. അതിന് നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആണ്. ബബിൾസ് വന്നിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് വെള്ളം കൂളൻ്റ് കുറയുന്ന കാണാൻ സാധിക്കും. ഞങ്ങൾ ആദ്യം നമുക്ക് ഗ്യാസ്കറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ഇങ്ങനെ ബബിൾസ് വന്നിട്ട് വെള്ളം കുറഞ്ഞു പോകും. അത് എന്താണെന്ന് വെച്ചാൽ കംപ്രഷൻ നമ്മുടെ ഇതിൻ്റെ വാട്ടർ ജാക്കിലേക്ക് കയറുന്നുണ്ടാണ്. ഇത് മറ്റേ എയർ ബ്രേക്ക് വണ്ടികളിൽ ഇതിങ്ങനെ വാട്ടർ കൂളിംഗ് ഉപയോഗിക്കുന്ന ഒരു എയർ കംപ്രസർ ഉണ്ടാകും. ചിലപ്പോൾ അതിൻ്റെ കാരണം കൊണ്ട് വരാം. നമുക്ക് ഗ്യാസ്കറ്റ് മാറുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. അതിന് ഞങ്ങളൊന്ന് അഴിക്കുകയാണ്. അഴിച്ചിട്ട് നമുക്ക് നോക്കാം അതിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന്. ഇവിടെ കാണാം, ഈ കാണുന്നതാണ് ഇതിൻ്റെ വാട്ടറിൻ്റെ പൈപ്പ് കണക്ഷനാണ് കാണുന്നത്. അതിൽ കൂടെയാണ് ഈ കംപ്രസറിലേക്ക് കൂളിങ്ങിനായിട്ടുള്ള വാട്ടർ എത്തിക്കുന്നത്. അത് കൂളൻറ്റ് എത്തിക്കുന്ന ആ പൈപ്പിലൂടെയാണ്. പിന്നെ അതിൻ്റെ ഹെഡിൻ്റെ ബോൾട്ട് 4 ബോൾട്ടുണ്ട്. നമുക്ക് 4 ലൂസ് ചെയ്യാം. ബോൾട്ട് 4 നമ്മൾ റിമൂവ് ചെയ്തു. എന്നിട്ട് നമുക്ക് ഹെഡ് ഒന്ന് ഇളക്കി നോക്കാം. കാണാം ഇവിടെ ഈ അടി കാണുന്ന അതിൻ്റെ വാൽവാണ്, ഇല്ലറ്റ് ഔട്ട്ലെറ്റ് വാൽവുകളാണ്. ഇവിടെ ഒരു പാക്കിങ് ആണ്. നമുക്കൊന്ന് പീസാക്കി നോക്കാം. അതിൻ്റെ കിറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. കാണാം, അതെ അവിടെ വാട്ടർ കൂളിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ജാക്കറ്റുകളാണ്. 2-3 ലെയറായിട്ടാണ് ഇതിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ തന്നെ അതിലെ വാട്ടർ ജാക്കറ്റിലേക്ക് എയർ കയറുന്ന കാണാതെ അവിടെ ഒരു ആ പോർഷനിൽ കൂടെയാണ് എയർ വാട്ടർ ജാക്കറ്റിലേക്ക് പ്രവേശിക്കുന്നത്. കിറ്റ് കംപ്ലൈൻ്റ് ആണ്. നമ്മൾ വെറുതെ ഗ്യാസ്കറ്റ് മാറിയിരുന്നെങ്കിൽ അത് വലിയൊരു നഷ്ടമായിരുന്നു. അത് നമുക്കൊന്ന് കിറ്റ് മാറിയിട്ട് നോക്കാം അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ എന്ന്. നമ്മൾ ആ കിറ്റ് ഉപയോഗിക്കുമ്പോൾ അവിടെ ആനാബോണ്ട് തേക്കണമെന്ന് വെച്ചാൽ ആനാബോണ്ട് വെച്ചില്ലെങ്കിൽ ചിലപ്പം എയറിൻ്റെ ഇത് വരുമ്പോൾ ചിലപ്പോൾ അത് തട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ആനാബോണ്ട് വെച്ച് നമുക്ക് വാട്ടറിൻ്റെ ഇത് വരുന്നല്ലേ, ഇച്ചിരി ആനാബോണ്ട് വെച്ച് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഞങ്ങളിപ്പോൾ ഇവിടെ അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോൾട്ട് 4 ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ ബാക്കി വെച്ച് ഫിറ്റ് ചെയ്തപ്പോൾ അതിൽ കാണാം ഇപ്പോൾ അങ്ങനെ ഒരു ബബിൾസ് ഒന്നും പൊട്ടുന്നില്ല. അത് ഓക്കെ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.